എന്താ ചെയ്യാൻ പോകുന്നത് അറിയാമോ? മക്കളൊക്കെ എല്ലാവരും ഒന്നേറ്റ് വന്നെങ്കിൽ നമുക്കൊരു കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ട്, ഒരു പച്ചക്കറി. നമ്മൾ ഈ നോയമ്പ് കാലമല്ലേ, അപ്പം നമ്മളെല്ലാവരും തിന്നുന്നത് ഇറച്ചിയും മീനൊക്കെ തിന്ന് മടുത്ത് കിടക്കുന്ന സമയമല്ലേ. ഇനി നമുക്ക് നോയമ്പ് കാലത്ത് വല്ലപ്പോഴൊക്കെ ഒരു പച്ചക്കറിയും കൂടെ വെച്ച് കാണിക്കാം കേട്ടോ. അതായത് ആ പച്ചക്കറിയുടെ പേരാണ് സോയാബീൻ എന്ന് പറയും കേട്ടോ. ഇത് ഈ സാധനങ്ങൾ ഇതാണ് സാധനം. ഈ സോയാബീൻ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് പച്ചക്കറി. അപ്പം നമുക്ക് ഇത് ഇറച്ചിക്കറി വെക്കുമ്പോൾ തന്നെ ഞാൻ വെക്കും, പക്ഷേ ഇറച്ചി അല്ല, ഇത് പച്ചക്കറിയാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിടാം. പച്ചവെള്ളം ഇതിവിടെ ഇരുന്ന് കുതിരട്ടെ. നമുക്കിനി ബാക്കി പണി ചെയ്യാം. അത് തോന്നുന്നു നല്ല അമ്മ എങ്ങനെയാ പറഞ്ഞാതെ ഒലത്തി എടുക്കണം. നല്ല ഒലത്തി കണ്ടേ ഇറച്ചി വെച്ചോളം തന്നെയുണ്ട്. ഓക്കെ, അപ്പൊ ഈ നോയമ്പുകാലൊക്കെ ആയിക്കൊണ്ട് ഇറച്ചി ഞാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇറച്ചിയുടെ അതേ രുചിയില് ആ രീതിയിൽ ആ മണത്തിൽ ആ ചുവയില് സോയാബീൻ കൊണ്ടങ്ങ് ഉണ്ടാക്കി തന്നെ കഴിക്കാം. പിന്നെ നമുക്ക് സോയാബീൻ കൊണ്ട് വേണമെങ്കിൽ നമുക്ക് മീൻകറിയും വെക്കാം. ഇറച്ചിക്കറി മീൻകറി കൂട്ടേണ്ടവർക്ക് മീൻ വേണമെങ്കിൽ അത് മീൻകറി ആയിട്ട് വെക്കാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ ഈ സാധനം കൊണ്ട് പച്ചക്കറി ആയിട്ട് വെക്കാൻ പറ്റും, തോരൻ വെക്കാനൊക്കെ പറ്റും, പച്ചക്കറി തോരനായിട്ട് വെക്കാൻ പറ്റും. നമുക്ക് ഏത് രീതി വെക്കണം എന്ന് പറഞ്ഞാൽ ആ രീതിയിലൊക്കെ ഈ സാധനം കൊണ്ട് ചെയ്യാൻ പറ്റും. ടേബിൾ സ്പൂൺ ഓയില് നമുക്ക് കടി ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇടാനുള്ള തേങ്ങ ഈ എണ്ണയിൽ ഇട്ട് കൊടുക്കാം. ഒരുപാട് മൂത്ത് പോകാത്ത പച്ചത്തേങ്ങ ആണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ ചെറിയ തേങ്ങയുടെ ഒരു രണ്ട് കഷ്ണം എടുത്ത് ഞങ്ങൾ ചെറുതാക്കി കൊത്തി അത് എണ്ണയിലേക്ക് വറുത്തെടുക്കണം അല്ലേ. മാം ബാക്കി സാധനം ഒരു നുള്ള ഉപ്പ് അമ്മ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു നുള്ള മഞ്ഞൾ പൊടി. തേങ്ങയ്ക്കൊക്കെ ഒരു കളറ് വരും. ഇനി സവാളയ്ക്കിട്ട് വറ്റമുള്ളതല്ലേ നമ്മൾ ചോദിക്കുന്നത്. ഫ്രഷ് കറിവേപ്പില. ചതച്ച് വെച്ചിരിക്കുന്ന മൂന്നാലല്ലി വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ റോഷണ ഇഞ്ചി, പച്ചമുളക്. ഈ സവാളയും കൂടെ അതിലിട്ട് ഒരു രണ്ട് ചെറിയ രണ്ട് സവാള അത് കഴിഞ്ഞു കൂടി ഒരുമിച്ചിട്ട് വഴച്ചതാണ്. കറി വെച്ചിട്ട് അറിയാത്തവരാരെങ്കിലും വന്നിരിക്കുന്നു ഈ കറി കൊണ്ട് വെച്ച് കൊടുത്താൽ ആ ഇത് നല്ല ഇറച്ചിക്കറിയാണല്ലോ, നല്ലതറിയാന്നുകൊണ്ട് പേർക്ക് വാലിടുമ്പോഴായിരിക്കും അതിൻ്റെ വിവരം അറിയുന്നത് എന്താന്ന്. അപ്പൊ ചോദിക്കും ഇതെന്ത് കറിയാ, ഇത് ഇറച്ചിക്കറി അല്ലല്ലോ, ഇത് എന്താന്ന് ചോദിക്കുമ്പോഴാണ് സോയാബീൻ നമ്മൾ പറയുന്നത്. പാവങ്ങളുടെ ഇറച്ചിക്കറി അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണേലും വെച്ച് കൂട്ടാം. പാവങ്ങൾക്ക് തന്നെയൊന്നുമില്ല, കാശുണ്ടെങ്കിൽ ആർക്ക് വേണേലും ഈ സാധനം മേടിക്കാൻ പറ്റും, വെക്കാൻ പറ്റും. ഇതെല്ലാം നല്ലോണം ആരിക്കണം. നമ്മുടെ ഈ ഇറച്ചിക്കറിക്ക് വേണ്ടുന്ന എല്ലാ മസാലകളും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ ഉള്ളിയൊക്കെ വാടി തുടങ്ങി, നമുക്ക് അതിലേക്ക് എല്ലാ മസാലകളും ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ഇടുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ആണ് മുളക് പൊടി ഒരു സ്പൂൺ അത് മതി. കാശ്മീർ ചില്ലി നമുക്ക് ഒരു ഒന്നര സ്പൂൺ ഇടാം. നമുക്ക് ഇതിനകത്ത് മീറ്റ് മസാല ഇടാം ഒരു സ്പൂൺ. നമ്മുടെ പൊടിച്ചു വെച്ചേക്കുന്ന മീറ്റ് മസാല ഒരു സ്പൂൺ. ഇനി നമുക്ക് അതിന് വേണ്ടുന്ന ചേരുന്ന ഉപ്പും കൂടെ ഇടണം. ഇട്ടതാ എന്നാലും ആയില്ല. മസാലയുടെ എല്ലാം പച്ചമണം പോകുന്നോടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പൊ നമുക്ക് ഇത് ഈ സാധനം കുതിർന്ന് കഴിഞ്ഞപ്പോ കണ്ടോ, ഇത് കുറച്ചും കൂടെ വലുതായില്ലേ, നമ്മൾ വെള്ളത്തിലിട്ടതിനേക്കായാലും വലുതായി. അപ്പൊ ഇതിങ്ങനെ ഓരോന്നായി ഓരോരുത്തരെ എടുത്തു കഴിഞ്ഞപ്പോ ഇത് എന്തെങ്കിലും കുരുവോ
കായോ എണ്ണൊക്കെ ചിന്തിക്കില്ലേ അത് വേണ്ട, നമുക്ക് നടുവേ പൊളഞ്ഞിടാം, അപ്പോഴേ അതിനകത്ത് നല്ല രണ്ട് ഉപ്പുമുളകൊക്കെ കയറിക്കോട്ടെ. അപ്പം അതുകൊണ്ട് നമുക്കൊന്ന് പൊളഞ്ഞിട്ട് ചെയ്യാം കേട്ടോ, ഒന്ന് കീറിയിടാം. ഇനി നമുക്ക് ഇതിലോട് നമ്മുടെ ഉള്ളിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, തേങ്ങയൊക്കെ അരിഞ്ഞ് ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് അതിനകത്ത് നല്ലോണം മുളകിട്ടാ. അപ്പോൾ ഇതിനകത്ത് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലേ. ഇതിനിങ്ങനെ വഴറ്റി വഴറ്റി മസാല ഇളക്കി ഇതിലേക്ക് ഉണങ്ങി പിടിക്കണം അല്ലേ. നമുക്കൊന്ന് ചെറു തീയിൽ അടച്ചു വെക്കാം കുറച്ച് നേരം. അപ്പം നമുക്ക് ഈ സോയാബീൻ കൊണ്ട് ഇനിയിപ്പോൾ നമ്മുടെ നോയമ്പ് കാലമല്ലേ വന്നിരുന്നത്. അപ്പം നമ്മുടെ ഒരു കറി നമ്മളെ ഇറച്ചിക്കറി പോലെ വെച്ച് കാണിക്കുന്നു. അതുകൂടാതെ നമുക്കിനി ഈ സാധനം കൊണ്ട് വേണേൽ പച്ചക്കറി വെക്കണം തോന്നിയാൽ വെറുതെ പച്ചയ്ക്ക് ഇട്ടിയായിട്ട്, പച്ച എന്ന് പറയുമ്പോൾ വാർത്തക്കൊന്നും അല്ല, വെറുതെ പച്ചയ്ക്ക് അരിഞ്ഞ് തീയ വെച്ച് അതിനകത്ത് ഉള്ളി മുളകൊക്കെ അരിഞ്ഞിട്ട് ചാരം തേങ്ങായും മുളകൊക്കെ അരച്ച് ചേർത്ത് ഒരു പൊതിയനായിട്ടൊരു കറി ഉണ്ടാക്കി ഒരു ലേശം കടുവ ചേർത്തുന്നാൽ അത് നല്ലൊരു പൊതിയും കറി. അപ്പോൾ ഒരു ചെറിയ ചാറുണ്ടെങ്കിൽ അതിന് അങ്ങനെ വെക്കാം. തോരൻ വെക്കണമെങ്കിൽ അരിഞ്ഞ് പച്ചയ്ക്ക് തോരൻ വെക്കാം. പിന്നെ മീൻ കറി വെക്കുമ്പോൾ അല്ലെങ്കിൽ മീൻ കറി ആർക്കും ഇല്ലല്ലോ എന്നുള്ള സങ്കടവും വേണ്ട, ഇതുകൊണ്ട് ഒരു മീൻ കറിയും വെക്കാം. നല്ല കുളമ്പുളിയൊക്കെ ഒരു നല്ല കുളമ്പുളിയൊക്കെ ഇട്ട് കഷ്ണത്തിന് പകരം മീൻ കറി ഇട്ടാൽ മതി. ഇട്ടാൽ മതി, ഇട്ട് ആ പുളി അല്ല അരപ്പും ചേർത്തൊരു കറി വെച്ചാൽ അത് മീൻ കറിയാണ്. മീൻ കറിയായി, അങ്ങനെ കൂട്ടാം. മൂന്നാല് മിനിറ്റായി നമുക്ക്. നമ്മൾ തീർച്ചിട്ട് ഇതല്ലേ നല്ല മസാല എല്ലാം പിടിച്ച് നല്ല ഇതാവുന്നുണ്ട്. ഇനി ഇത് ഇളക്കി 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 ഉണക്കി എടുക്കണം അമ്മ പറഞ്ഞത്. ഇപ്പൊ ഉണങ്ങുമേ ഇതിനകത്ത് ലാസ്റ്റായിട്ട് ചേർക്കാനുള്ളത് കുരുമുളക് പൊടി, മസാല പൊടി എന്നാ അതുകൂടി കിട്ടോ, അതുകൊണ്ട് വഴറ്റിയാക്കാം. ഇത് അത്യാവശ്യം ഉണങ്ങി വന്നിട്ടുണ്ട്. കുരുമുളക് പൊടി ഇടാറായോ? ഓ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം അതിനകത്ത്. ഗരം മസാല പൊടിയും കൂടെ ഇടാം. നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക, ഗ്രാമ്പൂ, പട്ട, പെരിഞ്ചീരകം, സാജീരകം അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കൂടി പൊടിച്ചു വെച്ചിരിക്കണം കേട്ടോ. അതാണ് ഗരം മസാല. ഇത് പറഞ്ഞു പറഞ്ഞ് ഞാനിപ്പോൾ ഇത് ഒരു സോയാബീനായിട്ട് അധികം കൊണ്ടു വെച്ചപ്പോൾ ഇതേ കഥ പറഞ്ഞു പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇളക്കി കൂട്ടിയപ്പോൾ മാവും പറയാം ഇത് ബീഫ് കറി ഫ്രൈയാണ്. കാരണം ബീഫിൻ്റെതായ എല്ലാ അരപ്പും മസാലകളെല്ലാം അത് തന്നെ. നമ്മളിങ്ങനെ ഇറച്ചിയൊക്കെ തിന്നുന്ന സമയത്ത് ചില ആൾക്കാരുണ്ടാവുക അവർക്ക് ഇറച്ചിക്കറി കൂട്ടാനൊന്നും പറ്റിയല്ല, ഇറച്ചി കൂട്ടാനേ പറ്റിയല്ല അവർക്ക്. ചില ആൾക്കാർക്ക് ഇറച്ചി കൂട്ടുന്ന ചോർച്ച വരും, അലർജി വരും, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ സാധനം, ഈ സോയാബീൻ ഇതേമാതിരി കറി വെച്ച് അവർക്ക് കൊടുത്താൽ, ഏത് തരത്തിൽ കറി വെച്ച് കൊടുത്താലും അവർക്ക് ചാറ് വേണം തോന്നുന്ന ചാറിലായിട്ട് വെക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ഉണങ്ങി വേണം തരണോ, ഉണങ്ങി കൂട്ടുക അങ്ങനെ. അപ്പോൾ അവർക്ക് ആ കറി കൂട്ടുമ്പോൾ അവർക്കൊരു സമാധാനം ഒരു സന്തോഷമൊക്കെ വരും കേട്ടോ. കുറച്ച് അവർക്ക് വെച്ച് കൊടുക്കും. അപ്പം നമുക്ക് നമ്മുടെ ഇറച്ചിക്കറി ഏതാണ്ട് ശരിയായിട്ടുണ്ട്. അത് കണ്ടാൽ നല്ല ഇറച്ചിക്കറിയാണ് ആർക്കും പറയാൻ പറ്റുള്ളൂ. ആ അത് ഇറച്ചിക്കറിയാണല്ലോ എന്നവർക്കിപ്പം, അതുകൊണ്ട് ഇറച്ചി അല്ല സോയാബീൻ. ഇപ്പം നമുക്ക് ഒരു ലേശം നാരങ്ങ നീരും കൂടി അതിൽ ഒഴിച്ചിട്ട് വാങ്ങി വെക്കാം. ഒരു കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് ആ മുളകിൻ്റെ കുത്തലൊക്കെ നീക്കാനായിരുന്നു, ചെറിയൊരു പുളി വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് ആ മതി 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 മതി. സച്ചിനെ നീ ഒന്ന് വന്നേ, അമ്മച്ചിയുടെ ബീഫ്, നമ്മുടെ ബീഫ് കറി എങ്ങനെയുണ്ടെന്ന് നീ ഒന്ന് നോക്കിക്കേ. നിന്നെ പറ്റിക്കാൻ നോക്കണ്ട, നിന്നെ പറ്റിക്കാൻ നോക്കണ്ട അല്ലേ, നോമ്പേരെ പറ്റിക്കാൻ പറ്റിക്കാ. അങ്ങനെ പറഞ്ഞല്ലോ കേട്ടോ, നല്ല ഇറച്ചി അല്ലെ ബീഫ് അല്ലെ പോർക്കൊക്കെ വരട്ടിയ ഇഷ്ടമുള്ളവർക്ക് അതാന്ന് വിചാരിച്ച് കഴിക്കാൻ പറ്റിയ സാധനമാണ് സോയ. എനിക്ക് ഇഷ്ടമാണ് സോയ. ഈ ഒരു സിനിമയ്ക്കകത്ത് ജഗതി വീട്ടില് ഇറച്ചി മീനൊന്നും വെക്കത്തില്ല. അപ്പൊ എന്ത് ചെയ്തു, ചോറെടുത്തിട്ട് ജനലിലെടുത്ത് എടുത്തിട്ട് അപ്പൊ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വരുന്ന മീൻ വറുത്തതിന്റെ മണം കൂട്ടി ചോറിനൊന്നും. ഇതുപോലെ ഒരു ബീഫ് സോയ എടുത്തിട്ട് ബീഫാന്ന് വിചാരിച്ച് കഴിക്കാൻ പറ്റിയ സാധനം. പാവങ്ങളുടെ ബീഫ് എന്നൊക്കെ വേണേ പറയാം ഇല്ലേ.
കളിയാക്കിയതല്ല, എന്താ പറയാ, ഇത് കഴിക്കാൻ പറ്റാത്തവർക്ക്, ബീഫ് ഐ മീൻ സാമ്പത്തികമായിട്ടല്ല, ബീഫ് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അതാണ്, അതൊക്കെ വിചാരിച്ചിട്ട് കഴിക്കാൻ പറ്റുന്ന ഉണ്ടാക്കാനും എളുപ്പമാണ്, വലിയ പണിയൊന്നുമില്ല, കണ്ട ബീഫ് പോലെ ഇരിക്കും അല്ലേ. അപ്പൊ ഞാനൊരു തേങ്ങാക്കൊത്തും ഒരു സോയയുടെ ഒരു പീസും എടുത്തു, അല്ല ബീഫിന്റെ, ബീഫിന്റെ പീസ് എടുത്തു, ഞാൻ ബീഫാന്ന് വെച്ചിട്ട് കഴിക്കുന്ന കേട്ടോ. സോയക്ക് അതിൻ്റെതായ ഗുണങ്ങളുണ്ട് കേട്ടോ, വേറെ കാര്യം. ഇങ്ങനെ എടുത്തിട്ട് ഇഷ്ടമാണ് ഈ സോയ, ആ തേങ്ങാ കൂട്ടി കടിച്ചിരുന്നപ്പോൾ പ്രത്യേക രുചി നല്ല നല്ല ഇറച്ചിട്ട് അതേ ചേരുവ, അതേ മസാലകളെല്ലാം അത് തന്നെ ഇറച്ചിക്ക് നമ്മൾ എന്തെല്ലാം എടുത്തിട്ടുണ്ടോ അത് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. കൂടുതലാക്കി വലിയ അരപ്പൊന്നും കൂടുതലാക്കിയിട്ടില്ല, ഈ ഓരത്ത് കറി ആയതുകൊണ്ട് അതിന് ഇവരു കുഴമ്പം വേണം തോന്നാൽ കുറച്ച് നമുക്ക് ഉള്ളിയും മുളകും അരപ്പും ഒക്കെ കുറെ കുറെ ക്രിസ്ത്യൻസിന് ഈ വിഭവം സുപരിചിതമാകുന്ന നോമ്പ് കാലങ്ങളിലൊക്കെയാണ്, കേരളം സോയ പോലുള്ള സാധനങ്ങൾ ആളുകൾ ഓർക്കുന്ന പോലും മിക്കവാറും നോമ്പ്. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ടു അമ്മച്ചി, ഞാൻ നേരത്തെ പറഞ്ഞു തന്നൊരു കാര്യം, അമ്മച്ചിയുടെ അളവുകൾ ഒരു ചില കേട്ടോ, ഉപ്പ് ഒരു ശകലം കൂടെ അങ്ങോട്ടോ, ആ ഒരു കണക്കുണ്ടല്ലോ അത് കറക്റ്റ് ആയിരിക്കും, അത് ഇതുവരെ തെറ്റിയിട്ടില്ല. ഒരു ദിവസം പോലും എനിക്ക് ഉപ്പ് കൂടിപ്പോയത് അല്ലെങ്കിൽ പുളി കൂടിപ്പോയത് എരിവ് കൂടിപ്പോയത് പറയേണ്ടത് അതൊക്കെ കറക്റ്റ് ആയിരിക്കും, അത് അവസാനം എങ്ങനെ ഒത്തു വരുന്നുള്ളത് എനിക്കൊരു അത്ഭുതം. കൈപ്പുണ്യ അതാണ് അല്ലേ, വിദ്യാഭ്യാസ ആരെ എടുക്കുന്ന പറഞ്ഞ പോലെ. അപ്പൊ എന്തായാലും സോയ വരട്ടിയത് അല്ലേ, വരട്ടിയത് ചാറ് നീട്ടി വെക്കാല്ലേ, ഇവിടെ കുഴമ്പിന് മുതലേ വെക്കാം, ബീഫ് കുഴമ്പ് ആക്കുന്ന പോലെ വെക്കണമെങ്കിൽ വെക്കാം. ഇപ്പൊ ഇതിന് ചാറ് വെക്കണമെങ്കിൽ തേങ്ങായും മുളകും വറുത്തരച്ച് ചാറ് കറി വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം, അങ്ങനെയും വെക്കാം. അപ്പൊ നമുക്ക് ഒരു ദിവസം നമുക്ക് ഒരു മീൻ കറി വെക്കുമ്പോൾ ഒന്ന് വെച്ച് കാണിക്കാം, തേങ്ങായും മുളക് വറുത്തരച്ചൊരു കറിയും വെച്ച് കാണിക്കാം. അപ്പൊ ഈ നോയമ്പ് കാലം 50 ദിവസം ഉണ്ടല്ലോ, ഈ 50 ദിവസത്തിന് ഇടയ്ക്ക് ഇതൊക്കെ കാണിക്കുവാണെങ്കിൽ ഇടയ്ക്ക് അതൊക്കെ കൂടെ വെച്ച് കൂട്ടുമ്പോ എല്ലാവർക്കും നോയമ്പ്. അപ്പം നമ്മള് പുതിയ അടിപൊളി കിടിലൻ ഇടിവിട്ട് ഐറ്റംസ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അമ്മച്ചി ഭാവിച്ചോട്ടെ എല്ലാവർക്കും.